നമസ്കാരം. നമ്മളൊരു റീറ്റെയിൽ ബിസിനസ് തുടങ്ങുമ്പോൾ ഒരു നല്ലൊരു ബില്ലിംഗ് സോഫ്റ്റ്വെയർ നോക്കാറുണ്ടാവും. നമ്മുടെ റീറ്റെയിൽ ബില്ലിംഗ് സോഫ്റ്റ്വെയർ, അതിൽ ഇൻവെന്ററി മാനേജ്മെന്റ്, ബാർ കോഡ് ക്രിയേഷൻ, അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള ഫീച്ചേഴ്സും നമ്മൾ അതിന്റെ കൂടത്തി നോക്കിപ്പോരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബില്ലിംഗ് സോഫ്റ്റ്വെയർ ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ സോഫ്റ്റ്വെയറിന്റെ പേര് റീറ്റെയിൽ ഡാഡി എന്നാണ്. റീറ്റെയിൽ ഡാഡി റെയിൻടെക് സോഫ്റ്റ്വെയർ ലിമിറ്റഡിന്റെ പ്രൊഡക്റ്റ് ആണ്. റെയിൻടെക് സോഫ്റ്റ്വെയറിന്റെ ഓഫീസാണ് ഇതിന്റെ പുറകിൽ കാണുന്നത്. ഇവിടെ തന്നെയാണ് കസ്റ്റമർ കെയർ സർവീസും സപ്പോർട്ട് ടീമും എല്ലാം ഉള്ളത്. അപ്പോ ഒരു സാധാരണ വ്യക്തിക്ക് എങ്ങനെ സിമ്പിളായിട്ട് ആദ്യം ഒന്ന് സെയിൽ ചെയ്യാം എന്ന് നമുക്ക് കണ്ടുകളയാം. അതിനുശേഷം നമുക്ക് പർച്ചേസ് എൻട്രിയും പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യണമെന്നെല്ലാം കണ്ടുകളയാം. അതുകൂടാതെ തന്നെ ഇതിനകത്ത് എങ്ങനെയാണ് നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ കസ്റ്റമറുടെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ബില്ല് PDF ഫോർമാറ്റിൽ വാട്സാപ്പിൽ പോകുന്നത്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റലോഗുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾ ഉപയോഗിച്ച് നമ്മുടെ പ്രൊഡക്റ്റുകളുടെ എല്ലാം ഇമേജുകൾ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്, ഇതെല്ലാം നമുക്കൊന്ന് കണ്ടുകളയാം. അതിനുവേണ്ടിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സെയിൽ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് സെയിൽ ചെയ്ത് നോക്കാം. ഒരു സാധാരണ വ്യക്തിക്ക് എങ്ങനെ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാം ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ റീറ്റെയിൽ ഡാഡിയുടെ ഈ റൈറ്റ് സൈഡിൽ നമുക്കൊരു ബട്ടൺ കാണാം, സെയിൽ എന്ന് പറഞ്ഞൊരു പച്ച കളറുള്ള ബട്ടൺ, അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യൂ. അല്ലെങ്കിൽ F1 എന്ന് പറഞ്ഞ കീബോർഡിൽ ക്ലിക്ക് ചെയ്താലും മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓപ്പൺ ആകും. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ക്യാഷ് കൗണ്ടർ സെയിലും ഉണ്ട്, ഏതെങ്കിലും ഒരു കസ്റ്റമറുടെ പേരിൽ വേണമെങ്കിൽ അങ്ങനെ വേണം സെയിൽ ചെയ്യാം. ഇപ്പം ഞാൻ ഏതെങ്കിലും ഒരു കസ്റ്റമറുടെ പേര് ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ദിലീപ് എന്നുള്ളൊരു പേരിവിടെ ഞാൻ സെലക്ട് ചെയ്തു. എങ്ങനെയാണ് ഈ കസ്റ്റമർ ആഡ് ചെയ്യണം എന്നെല്ലാം നമുക്ക് വഴി കാണാം. അപ്പോൾ ഞാൻ ഒരു ഒന്നുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ എടുത്തൊന്ന് സ്കാൻ ചെയ്യണം. ഇതെല്ലാം QR കോഡ് ടെക്നോളജികളാണ് ഇത് കാണുന്നതെല്ലാം. ഈ QR കോഡുകൾ എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരിൽ ഈ ബാർകോഡ് ലേബിൾ പ്രിൻ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് QR കോഡുകൾ ഇതുപോലെ പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് സ്കാൻ ചെയ്തു. ഏകദേശം 299 രൂപ ടോട്ടൽ എമൗണ്ട് വന്നു. അപ്പോൾ ഇത് നമുക്കൊന്ന് ബില്ല് പ്രിൻ്റ് അടിക്കണം. അതിനെന്ത് ചെയ്യണം, ഒരു സിമ്പിൾ സൊല്യൂഷൻ, നമ്മുടെ ഈ ക്യാഷ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 299 രൂപയാണ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കസ്റ്റമർ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 500 രൂപ തന്നെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് എത്ര എന്നുള്ള കാര്യങ്ങളും കൂടി ഇവിടെ തന്നെ കാണിക്കും. അതിനുശേഷം നമുക്ക് ക്യാഷ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ F7 ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് എൻ്റർ അടിക്കുക. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള ബില്ല് നമ്മുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ ഈ ബില്ല് പ്രിവ്യൂ കാണാതെ തന്നെ ഡയറക്റ്റ് പ്രിൻ്റ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ പ്രിൻ്റ് എനേബിൾ ചെയ്തിട്ടിരിക്കുകയാണ്, അതായത് പ്രിൻറ്റിൻ്റെ പ്രിവ്യൂ എനേബിൾ ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കീബോർഡിൽ തന്നെ F6 ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡയറക്റ്റ് ആയിട്ട് ബില്ല് ഓട്ടോമാറ്റിക്കായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബില്ല് പ്രിൻ്റ് ഔട്ട് ആകും. ഈ ബില്ല് ആ സിറ്റീസ് കസ്റ്റമറുടെ മൊബൈലിലേക്ക് വാട്സാപ്പിൽ എങ്ങനെ അയക്കാം, അതാണ് അടുത്ത ചോദ്യം. അതിന് ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉപാധിയുണ്ട്. അതിന് നേരെ നമുക്കിവിടെ ഒരു ബട്ടൺ കണ്ടോ, ഒരു ഗ്രീൻ കളറിലെ, ഇതിൽ കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ F9 എന്ന് പറഞ്ഞാൽ കീബോർഡ് ഇവിടെ കുത്തി കൊടുത്താലും മതി. ഞാനിവിടെ ഞാൻ എൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് ഒന്ന് സ്റ്റാർട്ടാക്കാം. കണ്ടോ, ലൈവായിട്ട് ആ കസ്റ്റമർക്ക് സ്പോട്ടിൽ മെസ്സേജ് പോയി. നോക്കി, ഇതുണ്ട്, ഇവിടെ ഒന്ന് തുറന്ന് നോക്കാം. ആ ഒരു ബില്ല് നമുക്ക് PDF ഫോർമാറ്റിൽ ഓപ്പൺ ആയിട്ട് വന്നു. നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തതാണ് ഇത്, കണ്ടില്ലേ എന്ത് മനോഹരമായിരിക്കണം. നോക്കി, ആ ഒരു ബില്ല് ആ സിറ്റീസ് PDF ഫോർമാറ്റിൽ 299 രൂപയുടെ ബില്ലാണ്. ഇത് മൊബൈലിലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. എത്ര 76 രൂപ ഡിസ്കൗണ്ട്, യൂസ് സേവ്ഡ് എമൗണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ ഭംഗിയായിട്ട് കസ്റ്റമറുടെ മൊബൈലിലേക്ക് വാട്സാപ്പിൽ കൂടി സെൻഡായി. എത്ര മനോഹരമായിരിക്കും നോക്കൂ. ഈ ഒരു ഇത് വളരെ സിമ്പിളാണ്. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ മൊബൈൽ ഉപയോഗിക്കുന്ന, നമ്മുടെ ഷോപ്പിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഡയറക്റ്റ് ഈ സോഫ്റ്റ്വെയറിലേക്ക് QR കോഡ് വെച്ച് സ്കാൻ ചെയ്ത് കണക്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇവിടുത്തെ സെറ്റിങ്സിനകത്ത് പോയിട്ട് വാട്സാപ്പ് കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു QR കോഡ് തെളിഞ്ഞു വരും. ആ QR കോഡിലേക്ക് നമ്മുടെ ഷോപ്പിലെ മൊബൈൽ എടുത്തൊന്ന് സ്കാൻ ചെയ്താൽ മതി. ഈ സോഫ്റ്റ്വെയർ നമ്മുടെ മൊബൈലോട്ട് ഡയറക്റ്റ്ലി കണക്ട് ആവും. പിന്നെ ഈ സോഫ്റ്റ്വെയർ നമ്മുടെ മൊബൈൽ ത്രൂ ആയിരിക്കും കസ്റ്റമേഴ്സിന് വാട്സാപ്പുകൾ അയക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് ഒന്ന് നോക്കാം. അതായത് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാൻ വളരെ നിഷ്പ്രയാസം നമുക്ക് സാധിക്കുന്നതാണ്. ഇവിടെ കണ്ട പ്രൊഡക്റ്റ് ആഡ്. അപ്പോൾ നമുക്കൊരു പുതിയൊരു പ്രൊഡക്റ്റ്, ബാർകോഡ് ഉള്ള പ്രൊഡക്റ്റുകളുണ്ട്, ബാർകോഡ് ഇല്ലാത്ത പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉജാല എന്നുള്ള ഈ ഒരു പ്രൊഡക്റ്റ്, ഉജാല എന്നുള്ള ഈ പ്രൊഡക്റ്റ്, സുപ്രീം, ഉജാല സുപ്രീം, ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകണം. സിമ്പിളാണ്, നോക്കിക്കോളുക. UJAL ഉജാല സുപ്രീം.
₹80 ഇതിൻ്റെ സെയിൽ MRP കിടക്കുന്നത് 80 രൂപ. അപ്പോൾ നമ്മൾ 80 ഇവിടെ അടിച്ചു കൊടുത്തു. സെയിൽ ചെയ്യുമ്പോൾ നമ്മളൊരു 75 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നു. ഹോൾസെയിൽ പ്രൈസ് ഒരു 70 രൂപ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് ഞാനിവിടെ എൻട്രി ചെയ്യുന്നു. എത്ര പീസ് വന്നു? നമുക്കൊരു 10 പീസ് സ്റ്റോക്ക് ആഡ് ചെയ്യണ കൊടുത്തിട്ട് നമുക്കിവിടെ ക്വാണ്ടിറ്റി ഇടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മളിവിടെ പീസസ് എന്നുള്ളത് സെലക്ട് ചെയ്തു. ഇവിടെ നമ്മൾ GST ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇപ്പോൾ 5% ഇവിടെ തന്നെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കണ്ടില്ലേ, പ്ലസ് ബട്ടൺ കുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് വേർഷൻ GST ഇത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പോൾ 18% ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡയറക്റ്റ് 18 രൂപ സേവ് കൊടുക്കണ്ടോ? എത്ര എണ്ണം ആഡ് ചെയ്യുന്നോ അതെല്ലാം ഈ ഡ്രോപ്പ് ലിസ്റ്റ് വരും. ഇവിടെ 18 എങ്കിൽ 18. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇവിടെ നേരെ ഒന്ന് സേവ് ചെയ്യാം. ഇവിടെ നമ്മുടെ കാറ്റഗറിയും സബ് കാറ്റഗറിയും കൂടെ സെലക്ട് ചെയ്തു, സേവ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാർകോഡ് വേണം. സപ്പോസ് ഇതിൻ്റെ ബാർകോഡ് എടുത്ത് പ്രിൻ്റ് ചെയ്ത് ഒട്ടിക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? ഇവിടെ നമുക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഈ ഒരു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ബാർകോഡ് ക്ലിക്ക് ചെയ്യാം. ഓട്ടോമാറ്റിക്കായിട്ട് പർട്ടിക്കുലർ പ്രൊഡക്റ്റിൻ്റെ ബാർകോഡ് ഇവിടെ വന്നു കഴിഞ്ഞു. നമുക്ക് ഇവിടെ ഒന്ന് തേണ്ട ഈ ഒരു ടെംപ്ലേറ്റ്, ഇഷ്ടംപോലെ ടെംപ്ലേറ്റ് ഉണ്ട് ഇതിനകത്ത്. ഒരു ടെംപ്ലേറ്റ് ഞാൻ സെലക്ട് ചെയ്തു. കണ്ടോ, ഇപ്പോൾ മനസ്സിലായില്ല QR കോഡ് എങ്ങനെയാണ് വരുന്നതെന്ന്. വളരെ സിമ്പിളായിട്ട് ഈ QR കോഡ് പ്രിൻ്റ് ചെയ്ത് ഒട്ടിക്കാം. സപ്പോസ് നമുക്കൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. ചില മോസ്റ്റ് ഓഫ് ദി പ്രൊഡക്റ്റിൽ ബൈ ഡിഫാൾട്ടായിട്ട് അതിനകത്ത് ബാർകോഡ് ഉണ്ടാവും. അപ്പം ആ കേസ് വീട്ടിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്രൊഡക്റ്റ് ആഡ് ചെയ്തിരിക്കുന്ന സമയത്ത് ഈ ഒരു സ്പേസിൽ ആ ബാർകോഡ് ഒന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. അതും ഞാൻ കാണിച്ചു തരാം. എന്നോ നമുക്ക് ഈ ഒരു ബാർകോഡ് ഇവിടെ നിന്ന് സ്കാൻ ചെയ്യാം. ഇപ്പം നമ്മൾ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ ആഡ് ചെയ്യാണ്ടതിന് ശേഷം ഇതൊന്ന് അപ്ഡേറ്റ് കൊടുത്താൽ മതി. അപ്ഡേറ്റ്. അപ്പോൾ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഇട്ട് പോകാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമതാണെങ്കിലും ഇടാം. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഈ പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ ആഡ് ചെയ്ത പ്രൊഡക്റ്റ് നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ നമ്മളിതിപ്പോൾ എടുത്തു, നമ്മൾ നോർമൽ സെയിൽ പാനലിൽ പോയി ഇത് സ്കാൻ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉജാല എന്ന് വന്നു കഴിഞ്ഞു. സിമ്പിളായിട്ട് നമ്മൾ ഈ ക്യാഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എൻ്റർ അടിക്കുന്നു. കണ്ടില്ലേ, ബില്ലിൻ്റെ പ്രിവ്യൂ വന്നു കഴിഞ്ഞു. ഉജാല നമ്മൾ എൻ്റർ അടിച്ചു. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു 5 രൂപ ഇവിടെ ഒരു സേവ്ഡ് എന്ന് പറഞ്ഞ് വന്ന് നോക്കിയോ? അതായത് നമ്മൾ 80 രൂപ MRP ഇട്ടിട്ട് ₹75 സെയിൽ പ്രൈസ് ഇട്ടു. ആ 5 രൂപ ഡിസ്കൗണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. യു സേവ്ഡ് MRP നിന്ന് സെയിൽ പ്രൈസിലേക്കുള്ള ഒരു എമൗണ്ട് ഡിസ്കൗണ്ട് വന്നെന്നുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ബില്ലും സ്പോട്ടിൽ പ്രിൻ്റ് ഔട്ടായി. ഇത്ര സിമ്പിളാണെന്ന് നോക്കി. ഇങ്ങനെ നമുക്ക് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നമ്മളിപ്പോൾ ഇത് 1x1 പ്രൊഡക്റ്റ് ആഡ് ചെയ്യണ മെത്തേഡ്. നമുക്കിത് ബൾക്കായി അല്ലെങ്കിൽ പർച്ചേസ് എൻട്രി ത്രൂ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ, നമുക്കിവിടെ സിമ്പിളായിട്ട് പോയി പർച്ചേസ് എൻട്രി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എളുപ്പമുണ്ട്. ഉണ്ടോ, ഇവിടെ നമുക്ക് ഈ സപ്ലയർ ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഉണ്ടോ, പലതരം സപ്ലയേഴ്സ് നമുക്ക് ആഡ് ചെയ്യാൻ കൊടുക്കും. ആഡ് സപ്ലയേഴ്സ്. നമ്മളിപ്പോൾ ഒരു സപ്ലയർ ABC കേരള 68665 നമ്പർ പർച്ചേസ് ഏതെങ്കിലും നമ്പർ ഇട്ടാൽ മതി. നമ്മളൊരു ഫോൺ നമ്പർ INFO ഇപ്പം ഞാനിപ്പോൾ സേവ് ചെയ്യണം. ഒരു സപ്ലയറെ ഞാനിവിടെ സേവ് ചെയ്തു. അതിനുശേഷം ആ സപ്ലയറെ ഞാൻ സെലക്ട് ചെയ്തു. ഇതേ ഉജാല ഐറ്റംസ് നമ്മളിപ്പോൾ ഒന്ന് പർച്ചേസ് എൻട്രി ചെയ്യാൻ പോകണം. ഇപ്പം നിലവിൽ നമുക്ക് 10 പീസ് നിലവിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഒരെണ്ണം വിറ്റു. അപ്പോൾ 9 പീസ് ആയിരിക്കും. അപ്പോൾ നമ്മളൊരു ക്വാണ്ടിറ്റിയിൽ ഇവിടെ നമുക്ക് ഇതേ ഇവിടെ ഓപ്ഷൻ ഉണ്ട്. നമുക്കൊരു 50 പീസ് കൂടി പർച്ചേസ് ചെയ്യണം. അപ്പോൾ നമുക്ക് പ്രൈസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഇവിടെ മാറ്റങ്ങൾ വരുത്താം. അതല്ല മാറ്റങ്ങൾ വരുത്തണ്ട എന്നുണ്ടെങ്കിൽ നേരെ ആഡ് ചെയ്യാം. വേറെ പ്രൊഡക്റ്റുകളൊക്കെ ഇതിൻ്റെ കൂടുതൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ ഈ ഒരു ഐറ്റം കൂടി പർച്ചേസ് ചെയ്യണം, ആഡ് ടു കാർട്ട്. കേട്ടോ, ടോട്ടൽ എമൗണ്ടും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ സൈഡിൽ കിട്ടും. നമുക്കൊന്ന് സേവ് ചെയ്യാം. സക്സസ്ഫുള്ളി സേവ്. ഇവിടെ നമ്മളിനി സെയിം സെയിൽ പാനലിൽ ചെന്നിട്ട് ഇവിടെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഉജ്ജ്വലം കണ്ടോ, സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ടോട്ടൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടോ, 59 പീസ് ഇവിടെ കറണ്ട് സ്റ്റോക്കും ഇവിടെ കാണിക്കും. സെയിൽ പാനലിൽ തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ കണ്ടോ ആഡ് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ 2 പീസാണ്, ഇപ്പോൾ 2nd പീസാണ് ഇത് വിൽക്കാൻ പോണേ. യെസ് കൊടുത്തു, എൻ്റർ അടിച്ചു. കണ്ടില്ലേ, പ്രിൻ്റും വന്നു. വളരെ ഈസി ആയിട്ട് നമുക്കിത് പർച്ചേസ് എൻട്രി ചെയ്യാം. ഇനിയിപ്പോൾ പർച്ചേസ് എൻട്രി ചെയ്തതിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക്. സപ്പോസ് നമ്മൾ പർച്ചേസ് എൻട്രി ചെയ്യുമ്പോൾ എന്തെങ്കിലും ക്വാണ്ടിറ്റി ഇട്ട മിസ്റ്റേക്ക് ആയിപ്പോയി. ഞാനൊന്ന് സ്റ്റോക്ക് റിപ്പോർട്ട് ആദ്യം കാണിക്കാം. റെക്കോർഡ്സിൽ പോവുക, സ്റ്റോക്ക് ഇൻ ഹാൻഡ്, സ്റ്റോ ഓൾ ദ പ്രൊഡക്ട്സ്. നമുക്കിപ്പോൾ യുജാല സുപ്രീം എന്നുള്ളത് ഇപ്പം നിലവിൽ 58 പീസാണ് ഉള്ളത്. കാരണം ഇപ്പോൾ 2 പീസ് നമ്മൾ വിറ്റു, രണ്ടാമത്തെ ബില്ലും വന്നു. നമുക്ക് ഇതിൻ്റെ പർച്ചേസ് എൻട്രി ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കാം.
അതായത് പർച്ചേസ് എൻട്രി, ഇവിടെ നമുക്ക് പർച്ചേസ് എൻട്രിയിൽ പോവാം. നമ്മളിപ്പോൾ ലാസ്റ്റ് എടുത്ത് പർച്ചേസ് കാണാനായിട്ട് ഇവിടെ ഗെറ്റ് ഡേറ്റ പോവുക. ഈ ഒരു പർച്ചേസ് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു 50 പീസ് അല്ല, ഇവിടെ നമുക്ക് 50 പീസ് ഇട്ടിരിക്കണേ, ഇതൊരു 100 ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഫോർ എക്സാമ്പിൾ നമുക്ക് 50 ആയിരുന്നു മേടിച്ചത്, നമ്മളിപ്പോൾ ഒരു 20 ആക്കി. ഓക്കെ, അതിനുശേഷം ഈ ഒരു ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഈ ഒരു ബട്ടൺ തന്നെ. അതിനുശേഷം ഇവിടെ അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്ഡേറ്റ്സ് സിമ്പിൾ. ഇനി നമുക്ക് സ്റ്റോക്ക് റെക്കോർഡ് ചെക്ക് ചെയ്യാം. റെക്കോർഡ്സ് സ്റ്റോക്ക് ഇൻ ഹാൻഡ് ഷോ ഓൾ ദ പ്രൊഡക്ട്സ്. ഇപ്പോൾ കണ്ടോ നമുക്ക് ഉജാല ഇപ്പോൾ 28 പീസ് കറക്റ്റ്ലി സ്റ്റോക്ക് ഉള്ളൂ. അത് നമ്മൾ പർച്ചേസ് സെൻറ്ററിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോക്കിൽ മൊത്തം ക്ലിയർ ആയിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് അവിടെ ഇവിടെ പോയി മാറ്റേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനാണ്. ഇനി നമുക്ക് വേറൊരു സുന്ദരമായ ഒരു ഓപ്ഷൻ കാണിച്ചു തരാം. കാറ്റലോഗുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. യൂട്ടിലിറ്റീസ് പോവുക, കാറ്റലോഗ് പ്രൊഡക്റ്റ് കാറ്റലോഗ് ആൻഡ് സെൻഡ് ഓപ്ഷൻ, യൂട്ടിലിറ്റീസ് പ്രൊഡക്റ്റ് കാറ്റലോഗ് കം ഇമേജ് അപ്ഡേറ്റ്സ്, ഷോ ഓൾ ദ പ്രൊഡക്ട്സ് ഞാൻ കൊടുത്തു. ഇപ്പം ഇതിനകത്ത് കുറേയധികം പ്രൊഡക്റ്റുകൾക്ക് ഇമേജ് ഓൾറെഡി ഉണ്ട്, കണ്ടില്ലേ. ഇവിടെ ഈ പ്രൊഡക്റ്റുകൾക്ക് ഞാൻ ഓൾറെഡി ഇമേജ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ലാസ്റ്റ് ഇട്ട ഉജാലയ്ക്ക് ഇമേജ് ഇല്ല. അപ്പോൾ ഇതിനെ നമുക്ക് ഒറ്റ ക്ലിക്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾ വെച്ചിട്ട് നമുക്ക് ഇമേജുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റും. നമ്മളിതിൻ്റെ ബൾക്ക് ഇമേജ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഒറ്റ ബട്ടണിൽ സെലക്ട് ഓൾ സെലക്ട് കൊടുക്കുക, ബൾക്ക് ഇമേജ് അപ്ഡേറ്റ്സ്. അത് 1 by 1 ആയിട്ട് ഓരോ ഇമേജിൻ്റെയും പേരിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇമേജുകൾ ഗൂഗിൾ ഇമേജ് ഗാലറി പോയി ഡൗൺലോഡ് ചെയ്ത് സോഫ്റ്റ്വെയർ അതുകൊണ്ട് സേവ് ചെയ്യും. നമുക്ക് 2000, 3000 പ്രൊഡക്റ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ടോ ഉജാല ഇവിടെ വന്നു കഴിഞ്ഞു ഓൾറെഡി ഇമേജ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കാറ്റലോഗ് വ്യൂ കാണണം എങ്ങനെയായിരിക്കണമെന്ന്. നമുക്കിവിടെ കാറ്റലോഗ് വ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഒന്ന് കൊടുത്തു നോക്കാം. ഒരു ഇവിടെ ഒരുപാട് സ്റ്റൈലുകളുണ്ട്. ഏതെങ്കിലും സ്റ്റൈൽ ഇട്ട് കൊടുക്കുക, സ്റ്റൈൽ 4 ഇട്ടു ഉണ്ടോ. ഇപ്പോൾ ഇതിനകത്ത് ഇത്രയും പ്രൊഡക്റ്റുകൾ നമുക്കുള്ള കൂടുതൽ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഇത് ഫില്ലായിട്ടിരിക്കും. നമുക്കിപ്പോൾ സ്റ്റൈൽ 5 എന്ന് നോക്കാം. വ്യൂ കണ്ടില്ലേ എത്ര മനോഹരമായിരിക്കും നോക്കിയേ. നമ്മളിട്ട ലാസ്റ്റ് ഇട്ട ഉജാല വരെ ഇവിടെ വന്നു. അതിൻ്റെ MRP ഇത്രയാണ്, സെയിൽ പ്രൈസ് ഇത്രയാണെന്നുള്ള വിവരങ്ങളെല്ലാം വരും. നമ്മൾ അടുത്ത സ്റ്റൈൽ എന്നിട്ട് ലെവൽ 5, 6 എന്നിട്ട് നോക്കാം. വ്യൂ കാറ്റലോഗ് ഇതുണ്ട്, ഇത് വേറൊരു സ്റ്റൈല്. എന്ത് മനോഹരമായിരിക്കും നോക്കൂ. നമ്മളിപ്പോൾ ആഡ് ചെയ്ത പ്രൊഡക്റ്റാണ് ഇത്, കണ്ടില്ലേ. യൂ സേവ് പെർസെൻറ്റേജിൽ എത്ര രൂപ സേവ് ചെയ്തെന്ന് ഇവിടെ കാണിക്കും. ഓഫർ പ്രൈസ്. അപ്പോൾ ഇങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള ടെംപ്ലേറ്റ്സുകളുണ്ട്. നമുക്ക് അടുത്ത ടെംപ്ലേറ്റ് കൂടി ഒന്ന് നോക്കാം. 8 template 8 കാറ്റലോഗ് വ്യൂ കണ്ടില്ലേ എത്ര മനോഹരമായി. ഇത് ഓട്ടോമാറ്റിക്കാണ്, നമ്മുടെ ഷോപ്പിൻ്റെ പേരെല്ലാം ഇവിടെ വരും. നമുക്കിവിടെ വേറെ ഡിസൈൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, സ്റ്റൈലിഷ് ആയിട്ട്. ഇതിപ്പോൾ ഒരു റഫ് ഡിസൈൻ ഇട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ലെവൽ 9 ഒന്ന് നോക്കാം എങ്ങനെ ഇരിക്കണമെന്ന്, അല്ല സ്റ്റൈൽ 9 കണ്ടോ, ഇത് വേറൊരു സ്റ്റൈല്. ഇതെല്ലാം നമുക്ക് ഈ സോഫ്റ്റ്വെയറിനകത്ത് തന്നെ ബൾക്കായിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും അയക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഒറ്റ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി എല്ലാ കസ്റ്റമേഴ്സിനും വാട്സാപ്പിൽ കൂടി ഈ കാറ്റലോഗ് PDF ഫോർമാറ്റിൽ സെൻഡ് ആകാനുള്ള ടെക്നോളജി ഉണ്ട്. അങ്ങനെ വളരെ നിഷ്പ്രയാസം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ്വെയറാണ് റെയിൻടെക്കിൻ്റെ റീറ്റെയിൽ ഡാഡി. ഇനി ഇതിനകത്ത് തന്നെ നമുക്ക് ഡയറക്റ്റ്ലി UPI പേയ്മെൻറ്റ് ഗേറ്റ്വേ സിസ്റ്റം ഉണ്ട്. അത് ഞാൻ ഹിന്ദി വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സെക്കൻഡറി ഡിസ്പ്ലേ വെക്കുവാണെങ്കിൽ നമ്മുടെ ഇവിടെ വരുന്ന എമൗണ്ടിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള QR കോഡ് അവിടെ ഡിസ്പ്ലേ ആകും. കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാം, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ റിസീവ് ആകും. ഇങ്ങനെയുള്ള സാങ്കേതിക വിദ്യകളെല്ലാം നമ്മൾ ഈ റീറ്റെയിൽ ഡാഡി എന്ന സോഫ്റ്റ്വെയറിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. പിന്നെ മൾട്ടി ബ്രാഞ്ചിങ് സിസ്റ്റം ഇതിനകത്തുണ്ട്. ഒരു നമുക്ക് ഗോഡൗണിൽ സ്റ്റോക്ക് വെച്ചിട്ട് മറ്റുള്ള ബ്രാഞ്ചിലേക്ക് ഓഫ്ലൈനായിട്ട് ട്രാൻസ്ഫർ ചെയ്യാവുന്ന ടെക്നോളജി, പിന്നെ ഡിജിറ്റൽ പ്രിവിലേജ് കാർഡിൻ്റെ ടെക്നോളജി, അങ്ങനെ നിരവധി അനവധിയായിട്ടുള്ള വണ്ടർഫുൾ ഫീച്ചേഴ്സാണ് ഈ ഒരു സോഫ്റ്റ്വെയറിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് റെക്കോർഡ്സും ഫുൾ ആൻഡ് ഫുൾ റിപ്പോർട്ട്സും റെക്കോർഡ്സും എല്ലാം നമുക്കിവിടെ കിട്ടും. റെക്കോർഡ്സുകളുണ്ട്, എന്തെല്ലാം റിപ്പോർട്ട്സുകളാണ് റെക്കോർഡ്സുകളാണ്, അതായത് ക്രെഡിറ്റ് മാനേജ്മെൻറ്റ്, കസ്റ്റമർക്ക് കടം കൊടുത്തു, സപ്ലയറിൽ നിന്ന് കടം വാങ്ങിച്ചു, ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇതിനകത്ത് കിട്ടും. പിന്നെ നമുക്ക് സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ടീം ഇവിടെയുണ്ട്. ഡെഡിക്കേറ്റഡ് കസ്റ്റമർ കെയർ ടീമുണ്ട്, പ്രൈമറി ടീം എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ടീമുണ്ട്, ജനറൽ സർവീസിൻ്റെ ടീമുണ്ട്, സോഫ്റ്റ്വെയറിൻ്റെ സെയിൽസിൻ്റെ ആയിട്ട് പ്രത്യേകം എംപ്ലോയീസ് ഉണ്ട്, അവിടെ മാനേജറുണ്ട്, പിന്നെ ക്വാളിറ്റി കൺട്രോൾ എംപ്ലോയീസ് ഉണ്ട്. ക്വാളിറ്റി കൺട്രോൾ അതായത് നമുക്ക് ഓരോ ദിവസം എത്രത്തോളം ടിക്കറ്റുകൾ വരുന്നു, അതെല്ലാം അറ്റൻഡ് ആകുന്നുണ്ടോ, അതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ ക്വാളിറ്റി കൺട്രോൾ ഓഫീസേഴ്സും ഉണ്ട്. അപ്പം വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു സർവീസ് റെയിൻടെക് സോഫ്റ്റ്വെയർ ലിമിറ്റഡിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിൻ്റെ പേര് മറക്കണ്ട, റീറ്റെയിൽ ഡാഡി. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. താങ്ക് യു, ബൈ ബൈ.